കെ ജി കോളേജ് കുടുംബത്തിന് എൻ്റെ നമസ്കാരം. ഞാൻ നിഷിത പി മാത്യു, കെ ജി കോളേജിലെ ഫിസിക്സ് വിഭാഗം അധ്യക്ഷയായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ കോളേജിലെ കുറച്ച് വർഷങ്ങളായിട്ട് ജനുവരി 26 പൂർവ വിദ്യാർത്ഥികളുടെ ഒരു സംഗമ ദിവസമായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ വർഷം ജനുവരി 26 എന്ന ദിവസം വളരെ മനോഹരമാക്കുന്നതിനായിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് അലുമിനിയോടൊപ്പം ചേർന്ന് ഒരു ബാച്ച് ഓഫ് ഒരു പർട്ടിക്കുലർ ബാച്ച് ഓഫ് അലുമിനി, അതുപോലെ രജിസ്റ്റേർഡ് അലുമിനിയാണ്, അവർ ചേർന്ന് നമ്മളുടെ ആ ദിവസം മനോഹരമാക്കാനായിട്ട് ശ്രമിക്കുന്ന ഈ സംരംഭത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയത് ഒരു അസുലഭ നിമിഷമായിട്ട് ഞാൻ കാണുകയാണ്. ഈ സമയം ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം ഞാൻ ഒരേ സമയം ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും അതേസമയം അധ്യാപികയുമായിട്ടിരുന്ന് എല്ലാവരോടും സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സമയം എൻ്റെ സന്തോഷം. നമ്മുടെ ഫൗണ്ടർ പ്രിൻസിപ്പലായിരുന്ന ടൈറ്റസ് വർക്കി സാറിൻ്റെ വീഡിയോ നമ്മളേവരും കേട്ടു. സാറതിനകത്ത് പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഇടുക്കള സാറിനെ ഓർമ്മ വരാത്ത ഒരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥി പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ സാറ് പ്രകടനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചുണ്ടിലൊരു പുഞ്ചിരി ഊറാത്ത ഒരു പ്രകടനക്കാരും ഉണ്ടാവില്ല. ഫിസിക്സ് വിഭാഗത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് 99ലാണ് ഫിസിക്സ് ഡിഗ്രി വിഭാഗം ഇവിടെ ആരംഭിച്ചത്. അന്ന് മുതൽ ഇവിടെ സേവനമനുഷ്ഠിക്കുന്ന എൻ ടി ജേക്കബ് സാറ്, ലില്ലി ടീച്ചർ, സണ്ണിക്കുട്ടി സാറ്, എം സി ചെറിയാൻ സാറ്, ബാബു സാറ്, തുടങ്ങിയ അധ്യാപകരെല്ലാവരും ഇവരെ നമ്മൾ വിളിക്കുമ്പോൾ ഇവരുമായിട്ടുള്ള കോണ്ടാക്റ്റ്, ഇവരുമായിട്ടുള്ള സംഭാഷണങ്ങളിലെല്ലാം അവർ വളരെ സന്തോഷത്തോടുകൂടിയാണ് അവരുടെ പഠിപ്പിച്ച കാലത്തെക്കുറിച്ചും അവരുടെ വിദ്യാർത്ഥികളെക്കുറിച്ചുമൊക്കെ അവർ സംസാരിക്കുന്നത്. അപ്പം അവർക്കെല്ലാം ഒരു സന്തോഷകരമായ കൂടിവരവായിരിക്കും എല്ലാവരും കൂടി ജനുവരി 26 എത്തിച്ചേരുകയാണെങ്കിലെന്ന് യാതൊരു സംശയവുമില്ല. കാരണം ലില്ലി ടീച്ചറൊക്കെ ആണെങ്കിൽ എത്ര തിരക്കുകളുള്ള സമയത്താണെങ്കിലും നമ്മളെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ വിദ്യാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാട്ടിലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറഞ്ഞു തരുന്നത് ടീച്ചറാണ്, അവരിന്നടുത്താണ് എന്ന് പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ അവരെല്ലാം വളരെ സന്തോഷമാണ്. നമുക്കറിയാം നമ്മുടെ വിദ്യാർത്ഥികളാണ് ഒരു കലാലയത്തിൻ്റെ അസറ്റ് എന്ന് പറയുന്നത്. അപ്പം ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ തിരികെ വരിക എന്ന് പറയുന്നത്, നമ്മളെ കാണുക എന്ന് പറയുന്നത്, നമുക്കവരെ കാണാനുള്ള സന്ദർഭങ്ങളൊക്കെ വളരെ സന്തോഷം തരുന്ന സന്ദർഭങ്ങൾ തന്നെയാണ്. അത് നമുക്ക് റിട്ടയർഡായ ടീച്ചേഴ്സിൻ്റെ വാക്കുകളിൽ നിന്ന് അത് വളരെ വളരെ നമുക്ക് അനുഭവവേദ്യമാകുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഓരോരുത്തരുമായിട്ട് ഓരോ അധ്യാപകരുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഓരോ ഓർമ്മകളാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഓർമ്മകളുടെ എല്ലാം തീരത്തിരിക്കാനായിട്ടാണ് ഈ കലാലയം നിങ്ങളെ ജനുവരി 26 വിളിക്കുന്നത്. അപ്പം എല്ലാവരും എത്തിച്ചേരും, പറ്റുന്നിടത്തോളം ആൾക്കാർ എത്തിച്ചേരുക. ഇതിലേക്ക് എല്ലാവരും മനസ്സുകൊണ്ട്, ദൂരങ്ങളിലായിരിക്കുന്നവർ മനസ്സുകൊണ്ട് ഈ ദിവസം കലാലയത്തിലേക്ക് എത്തിച്ചേരുക. എന്താണെങ്കിലും ജീവിതത്തിൻ്റെ വളരെ ട്രൂ റിയാലിറ്റിയിലൂടെ കടന്നു പോകുന്ന നമ്മൾ ഓരോരുത്തർക്കും ഒരു ഒരു സുഖശീതളിമ തരുന്ന ഒരു അന്തരീക്ഷമായിരിക്കും ആ ഒരു മടങ്ങിവരവെന്നുള്ളതിനകത്ത് നമുക്ക് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരെയും കലാലയം നിങ്ങളെ വിളിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ പ്രീ ഡിഗ്രി ബാച്ച് ഓഫ് സ്റ്റുഡൻറ്റ് പ്രീ ഡിഗ്രി ബാച്ച് മേറ്റ്സിനെ ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ വിദ്യാർത്ഥികളെ, ഈ ഇവിടുത്തെ BSc ഫിസിക്സിൽ പഠിച്ചിറങ്ങിയ ഓരോ വിദ്യാർത്ഥിയെയും വളരെ സ്നേഹത്തോടുകൂടി കലാലയത്തിലേക്ക് തിരികെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ജനുവരി 26 കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.